പക്ഷെ കുഴപ്പമൊന്നുമില്ല, സ്കൂളില് രണ്ട് സെല് കെട്ടി വന്നാ മതി. നീ ഹാപ്പിയാണോ? ഞാൻ ഹാപ്പിയാ, മോ ഹാപ്പിയാണോ? മോളെ ഒരു സൂത്രം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ടായിരുന്നു സ്കൂളിൽ പോയിട്ട് എല്ലാരും എന്താ പറഞ്ഞേ? മുടി മുറിച്ചിട്ട് എല്ലാരും മൊട്ടടിച്ച വരി നോക്കണെന്നത്, ഞാൻ മൊട്ടടിച്ച വരി നോക്കണെന്ന്. ആണോ? പെട്ടെന്ന് ലെങ്ത് ആണ് പറ്റണ കുറഞ്ഞില്ലേ? അങ്ങനെ ഞാനും ഒട്ടും വിചാരിച്ചില്ല. അതും പക്ഷെ കുഴപ്പമൊന്നുമില്ല, സ്കൂളില് ഇത്ര മുടി വെട്ടിയാണ്. രണ്ട് സെല് കെട്ടി വന്നാ മതി. നീ ഹാപ്പിയാണോ? ഞാൻ ഹാപ്പിയാ, മോ ഹാപ്പിയാണോ? മോം കുറച്ച് ഹാപ്പി ഉള്ളു. ബാബേ എന്താ ചെയ്യണേ? എന്തിനോ നോക്കട്ടെ? നോക്കട്ടെ. മെർമെയ്ഡ് ഞാൻ എടുത്തോളാം കേട്ടോ. നിന്റെ ഫ്രണ്ട് ഗിഫ്റ്റ് തന്നോ. തല എനിക്ക് മോളെ ഒരു സൂത്രം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ദേവുവിനെ കാണിച്ചു തരാം, രണ്ടുപേർക്കും കാണിച്ചു തരാം. വരൂസ് ഞാനൊരു വീഡിയോ കണ്ടോണ്ടിരുന്നപ്പോഴേ അപ്പേനോട് ഇങ്ങനെ വെറുതെ പറഞ്ഞു, ചേട്ടാ എനിക്ക് ഇങ്ങനെ ഒരു ഇതില്ലേ സംഭവം മഞ്ഞ ആ ഒരു ഇത് പറയാം, എനിക്ക് പേര് കിട്ടുന്നില്ല. അപ്പൊ ചേട്ടായി പറഞ്ഞു പേര് പറഞ്ഞ ഞാൻ അത് ഉണ്ടാക്കി തരാ പറഞ്ഞു. അപ്പൊ എന്നിട്ടും എനിക്ക് കിട്ടിയില്ല. അപ്പം എന്റെ ഫ്രണ്ട്സ് വന്നിട്ട് രണ്ട് പണ്ണും ഇങ്ങനെ ഒരൊറ്റ വരി ഇതേ മുടി അഴിഞ്ഞു. ഇനിയിപ്പൊ പറഞ്ഞു തരാം, ഞാൻ അഴിച്ച് ഇങ്ങനെ കാണിച്ചിട്ടു. അപ്പം ഞങ്ങള് കൊറേ മുന്നേ പറഞ്ഞു അഴുക്കി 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 കാരണം അഴിക്കാൻ ഞാൻ സമ്മതിച്ചില്ല. വലിച്ച് മുടി അഴിച്ചിട്ട് ഒരു ചെറിയ കുട്ടികളെ വരണ്ടു. സോപ്പ് ജെല്ലി ഇത് ജെല്ലിക്കകത്തോട്ട് ഇത് കുഞ്ഞിട്ടതാണോ അതിനകത്തോട്ട് സോപ്പ്? മുട്ടായി ആണോ? അല്ല ഐസ് മുട്ടായിയാണോ? ഞാന് ഇന്നലെ ഇന്റർ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ഇവനിങ് വ്ളോഗ് നിങ്ങക്ക് ഊഹിച്ചെടുക്കാവുന്നതേ ഉള്ളൂ.
സ്കൂൾ വിട്ട് വന്നു. അപ്പം സ്വാഭാവികമായിട്ട് വെഡിങ് വ്ളോഗ് ആയിരിക്കും. അതെ. അപ്പം ഞാനിത് എടുക്കാൻ കാരണം എന്താന്ന് വെച്ചാല് ദേവു ഇങ്ങനെ ഹെയർ കട്ട് ചെയ്തുകൊണ്ട് ഫ്രണ്ട്സിന്റെ ഒക്കെ റിയാക്ഷൻ എങ്ങനെയായിരുന്നു എന്ന് അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി. ഫ്രണ്ട്സ് നിങ്ങൾക്കൊരു സത്യം അറിയോ, ഞങ്ങൾ ഈ വീഡിയോ എടുക്കുന്നത് പിന്നെ ഹെയർ കട്ട് ചെയ്ത വീഡിയോ ഇടുന്നതിന് മുൻപാണ് ഈ വീഡിയോ എടുക്കുന്നത്. അതായത് അതുകൊണ്ട് നിങ്ങളുടെ റിയാക്ഷൻ എന്താന്ന് ഞങ്ങൾ ഇതുവരെ അറിഞ്ഞിട്ടില്ല. കമന്റിൽ കാണാമെന്റിൽ എന്തോ ഒരു മുടി ഉണ്ടായിരുന്നു കൊച്ചാറിയോ. അപ്പൊ ഞാനിപ്പം ടാബില് തിയേറ്ററിന്റെ ഇതെടുത്തിട്ട് സീറ്റ് നോക്കാണ് ഫ്രണ്ട്സ്, പണി സിനിമയ്ക്ക്. അപ്പം ഞാൻ ഇവരോട് ഇന്നലെ മുതലേ പറയുന്നുണ്ട്, മിന്നാന്ന് മുതലേ പറയുന്നുണ്ട് ഈ സിനിമയ്ക്ക് പോവാന്ന്. അപ്പം ഇന്നലെ രാത്രി ഇന്ന് രാവിലെയായിട്ട് ഞാൻ പപ്പേനോട് പറഞ്ഞു ഇന്ന് സെക്കൻഡ് ഷോയോ ഫസ്റ്റ് ഷോയോ പണി സിനിമയ്ക്ക് പോവാന്ന് പറഞ്ഞു. അപ്പം സെക്കൻഡ് ഷോ എടുക്കണ്ടായിരുന്നു, കാരണം പിറ്റേ ദിവസം നാളെ സ്കൂളുണ്ട്. അപ്പം ഫസ്റ്റ് ഷോയിൽ സീറ്റുണ്ട് ഫ്രണ്ട്സ്, അത്യാവശ്യം സീറ്റുണ്ട്. പിന്നെ അത്യാവശ്യം ആൾക്കാരും ഉണ്ട്, സീറ്റും നമുക്ക് ഇഷ്ടപ്പെട്ട സീറ്റും ഉണ്ട്. അപ്പം ഞാൻ സീറ്റ് സെലക്ട് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം എവിടെ എടുക്കണം എന്ന് അറിയില്ല. സിയിലുണ്ട്, എയിലുണ്ട്. ഫ്രണ്ട്സ് ഞാൻ ചോറുണ്ണാൻ പോവാണ്. ഇന്ന് ഈ ഒരു മോരുകറി ആയിരുന്നു ഞാൻ കൊണ്ടുപോയത്. മോരില് മുളകും എന്തൊക്കെയോ പപ്പിട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഗൈസ്. പിന്നെ മറ്റേ കറി എഗ്ജി കായം എടുക്കുരട്ടി, പിന്നെ മോര്. ഉച്ചക്കൊന്നും കഴിച്ചിരുന്നില്ല, നല്ല ഉച്ച ഫുഡാണ്. ഇപ്പം ഫസ്റ്റ് ബാത്ത് ആഫ്റ്റർ കട്ടിങ് ഹെയർ, അങ്ങനെ ഒരു ഉദ്ദേശം. ഞാൻ തല നനയ്ക്കണത് ഇപ്പോഴാണ്, ഇന്നലെ കട്ട് ചെയ്ത് ഇന്നാണ് തല നനയ്ക്കണത്. ഇന്നലെ കട്ട് ചെയ്യണതിന് മുന്നേ ഒന്ന് തല നനച്ചായിരുന്നു ഫ്രണ്ട്സ്. ഓർത്തുമ്പോ ഒരു ഇതില്ലേ, അതെ, എന്തൊരു സുഖം ഗൈസ്. വലിയ മുടിയൊന്നും ഇല്ലല്ലോ, അപ്പൊ കുറച്ച് മുടിയല്ലല്ലോ. അപ്പം തോർത്തുമ്പോ ഇങ്ങനെ വേഗം പോരുന്നുണ്ട് ഇങ്ങനെ. പിന്നെ മാത്രല്ല, നമ്മള് ഇങ്ങനെയാണല്ലോ തോർത്ത. ഞാനും മറ്റേ ആദ്യത്തെ ഓർമ്മയിൽ ഇങ്ങനെ പോന്നത് അവിടെ ഒന്നുമില്ല. സൈഡ് കൂടെ എടുത്തിട്ട് രസമുണ്ടല്ലേ. ഫ്രണ്ട്സ് അപ്പം ഞാന് ഭക്ഷണം കഴിച്ചു, കുളിച്ചു, ഇനി ഞാന് പഠിക്കാൻ പോവാണ്. എനിക്ക് നല്ല തലവേദനയുണ്ട് ഫ്രണ്ട്സ്. ബസ് സ്കൂള് വിട്ടപ്പോഴേ എനിക്ക് ആ തലവേദന ഉണ്ട്, ഇതുവരെ മാറിയിട്ടില്ല. ഞാൻ ഉണ്ടല്ലോ ഒരു ഫ്രീ പീരീഡ് എനിക്ക് കിട്ടിട്ടോ. ആ ഫ്രീ പീരീഡ് ഉറങ്ങാന്ന് ഞാൻ അങ്ങനെ വിചാരിച്ചു തന്നതാണ്. അപ്പത്തേനും ഒരു പീറ്റ് തന്നു. അപ്പൊ പീറ്റ് തന്നു കഴിഞ്ഞാൽ ഗ്രൗണ്ടിലേക്ക് പോകണല്ലോ. അപ്പൊ ഗ്രൗണ്ടിലേക്ക് പോയിട്ട് ഞാൻ അപ്പുറത്തെ ക്ലാസ്സിലെ കുട്ടികളുണ്ടായിരുന്നു. അപ്പൊ മോരൊക്കെ ആയിട്ട് ഞങ്ങൾ ടീമാക്കിയിട്ട് ഡംചർ ആർട്സ് കളിച്ചിരുന്നു ഫ്രണ്ട്സ്. പിന്നെ എനിക്ക് മേ ഉറക്കങ്ങനെ എല്ലാവരും ഇങ്ങനെ തൂങ്ങിയിരിക്കണ. ഞാൻ ഉണ്ടല്ലേ അങ്ങനെ ഫ്രീ പീരീഡ് തുടങ്ങിയ സമയത്ത് ഇങ്ങനെ കിടക്കാണ് കേട്ടോ, മിസ് വരുന്നവരെ ഇങ്ങനെ കിടക്കേനെ. പുറേക്ക് നോക്കിയത് ബാക്കി എല്ലാരും എന്താ ചെയ്യണത്, എല്ലാരും ഇങ്ങനെ തല ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ കിടക്കാം എല്ലാരും. എന്നിട്ട് ഞാൻ പുറകെ നോക്കിയപ്പോ എന്റെ ക്ലോസ് ആയിട്ടുള്ള ഒരു ഫ്രണ്ട് ഇങ്ങനെ. നാളെ സ്കൂളില്ലായിരുന്നെങ്കിൽ ഞാനിപ്പോ പോയി കിടന്ന് ഉറങ്ങിയിരുന്നു ഫ്രണ്ട്സ്. പക്ഷെ നാളെ സ്കൂളുണ്ട്, സോ അതുകൊണ്ട് ഞാന് പഠിക്കാൻ പോവാണ്. നാളെ എനിക്ക് ഫിസിക്സ് എക്സാം ഉണ്ട്, മലയാളം ക്വസ്റ്റ്യൻ ചോദിക്കും, പിന്നെ എക്സ്ട്രാ ഒരു ക്ലാസ് ഉണ്ട് ഫ്രണ്ട്സ്. ഇത് മൂന്നും നാളെയാണ്. ഫിസിക്സ് ഗ്രാവിറ്റേഷൻ ചാപ്റ്റർ ആണ് ഗൈസ്. ഓ ഫൈൽ എന്തോ ഒരു ഇക്വേഷൻ ആണോ, ഓ നാളെയോ. അപ്പൊ ഞാൻ പഠിക്കട്ടെ ഫ്രണ്ട്സ്. മറന്നു വരിക്കാൻ സഭ ഞാൻ തന്നെ കഴുകി വെക്കാണ്.
സമയത്ത് ലഞ്ച് ബോക്സ് എടുത്ത് ചെന്നില്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഇരിക്കും. ഫ്രണ്ട്സ്, അങ്ങനെ ഞാൻ ലഞ്ച് ബോക്സ് ഒക്കെ കഴുകി കഴിഞ്ഞു. അപ്പം ഞാൻ പഠിക്കാനിരിക്കുകയാണ്. ഞാൻ പഠിക്കാൻ വേണ്ടി ബാഗിൽ നിന്ന് ബുക്ക് എടുക്കണ സമയത്താണ് ലഞ്ച് ബോക്സിൻ്റെ ശബ്ദം കേട്ടത്. ഐ മീൻ ഞാൻ ബാഗ് തുറക്കണ സമയത്ത് ലഞ്ച് ബോക്സിൻ്റെ ശബ്ദം കേട്ടു. അങ്ങനെ ഞാൻ ചിന്തിച്ചു, ഗൈസ് ലഞ്ച് ബോക്സ് എടുത്തു വെച്ചിട്ടില്ലായിരുന്നു. സോ ഞാൻ വേഗം പോയി ലഞ്ച് ബോക്സ് കഴുകിക്കൊണ്ടിരുന്നപ്പോഴാണ് അമ്മ പുറകൂടെ വീട് എടുത്ത് ഇങ്ങനെ വരുന്നത്. അപ്പം ഞാനിപ്പം മലയാളം കുറച്ച് നോട്ട് കംപ്ലീറ്റ് ആക്കാണ്ട്, അല്ല കുറച്ചല്ല, ഒരു ക്വസ്റ്റ്യൻ ആൻസർ ഉള്ളൂ. അപ്പോൾ ആ ഒരു ക്വസ്റ്റ്യൻ ആൻസർ ഞാനും എഴുതിക്കൊണ്ട് നിൽക്കുകയാണ് ഫ്രണ്ട്സ്. അപ്പം ഞാൻ ഏതോ ഒരു ദിവസം പോയില്ല, അന്ന് എടുത്തതാണ് ഗൈസ്, ഇത്രയും എടുത്തതാണ് അന്ന്. അന്ന് എത്ര ഞാൻ പറഞ്ഞത്, ചാപ്റ്റർ നോട്ട് ഫുൾ എഴുതി കഴിഞ്ഞു ആ ഒറ്റ പീരീഡിൽ. ഞാൻ ഏതോ ഒരു ഫ്രൈഡേ പോയില്ലായിരുന്നു, ആ ഫ്രൈഡേ ലാസ്റ്റത്തെ ഫ്രൈഡേ ഞാൻ പോയില്ല. അപ്പം അന്ന് എഴുതിപ്പിച്ചതാണ്. ഓക്കെ, അപ്പം ഞാൻ ബാക്കി നോട്ട് എഴുതട്ടെ. എനിക്ക് ഊഹിക്കാം എന്താണ് ചിന്തയുമില്ല. തന്റെ വയർ എപ്പോഴും നിറഞ്ഞിരിക്കണം. ചോറും കറിയും പലഹാരങ്ങളും കുമ്പ നിറയെ വാരി വരിച്ചു എനിക്ക് തീരെ ഇഷ്ടല്ല ഗൈസ്. എനിക്ക് ഒരുമാതിരി മലയാളം പഠിച്ചോണ്ടിരിക്കാണ് ഫ്രണ്ട്സ്. നാളെ ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ ആൻസർ ചോദിക്കുന്നു പറഞ്ഞിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ മിസ് ഇങ്ങനെ ചെയ്യണത് നല്ലതാണ്. എന്താന്ന് ചെയ്യണ്ടല്ലോ, ഇങ്ങനെ എഴുതിപ്പിച്ച ഉടനെ തന്നെ പഠിച്ചുകൊണ്ട് വരാം. പിറ്റേ ദിവസം പഠിച്ചുകൊണ്ട് വരണം. ക്വസ്റ്റ്യൻ ചോദിക്കും, ഇത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സുഖമാണ്, പിന്നെ പരീക്ഷയ്ക്ക് ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി. അതാണ് എനിക്ക് മലയാളം ഏറ്റവും സിമ്പിൾ. എന്താ വെച്ച് കഴിഞ്ഞാൽ മിസ് പഠിച്ചുകൊണ്ട് വരാൻ പറയും പിറ്റേ ദിവസത്ത്. രണ്ട് പോർഷൻസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ തന്നെ മിസ് പറയും. പിറ്റേ ദിവസം എഴുതി കഴിഞ്ഞ ഉടനെ തന്നെ മിസ് പറയും പിറ്റേ ദിവസം പഠിച്ചുകൊണ്ട് വരാൻ പറയും. അപ്പം പഠിക്കും, ആ ഒരു പേടിയിൽ നമ്മൾ പഠിക്കും. എന്നിട്ട് അവിടെ വെച്ച് എന്നൊരു ആൻസർ പറയും, എന്നിട്ടിരിക്കും. പിന്നെ എക്സാമിന് സിമ്പിളായിരിക്കും. എക്സാമിന് ഞാൻ അങ്ങനെ പോട്ടെന്ന് വരുന്നതിനൊന്നും മാർക്ക് കുറയ്ക്കലില്ല ഫ്രണ്ട്സ്. എനിക്ക് ഞാൻ പഠിച്ചിട്ട് എഴുതുന്നതിന് എനിക്ക് മാർക്ക് കുറയില്ല. ഇംഗ്ലീഷും മലയാളം ഗ്രാമറിൻ്റെ ആ സൈഡാണ് എനിക്ക് മാർക്ക് കുറയുന്നത്. ഇംഗ്ലീഷ് ഞാൻ പേപ്പർ ഫുൾ എനിക്ക് ഗ്രാമറിൻ്റെ അവിടെയാണ് മാർക്ക് കുറഞ്ഞത്.